വണ്ടിയുടെ രജിസ്ട്രേഷൻ നമ്പർ മാത്രം യൂസ് ചെയ്തുകൊണ്ട് എങ്ങനെ ആർ സി ഓണറിൻ്റെ കോൺടാക്ട് നമ്പറും അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഫൈൻഡ് ചെയ്യാം എന്നുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തുകൊണ്ട് ഈ ഒരു നിമിഷം വരെ പലരും എൻ്റെ അടുത്ത് കമൻ്റായിട്ടും മെസ്സേജായിട്ടും സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എങ്ങനെ ഒരു മൊബൈൽ ഫോണിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ അല്ലെങ്കിൽ ഒരു സിം കാർഡിൻ്റെ എക്സാക്ട് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഫൈൻഡ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇത് പോസിബിൾ ആണോ എന്നും അല്ലെങ്കിൽ പോസിബിൾ ആണെങ്കിൽ എങ്ങനെ നമുക്കതൊന്ന് ഫൈൻഡ് ചെയ്യാൻ പറ്റും എങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ആദ്യമേ തന്നെ ഇതിനുള്ളൊരു ഉത്തരം നിങ്ങൾക്ക് തന്നുകൊണ്ട് തന്നെ തുടങ്ങാം. ഒരു സാധാരണക്കാരന് മറ്റൊരാളുടെ ഒരു ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ അയാൾ അറിയാതെ എടുക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. എന്തുകൊണ്ട് ഇത് പോസിബിൾ അല്ലാന്നും ഏതൊക്കെ രീതിയിൽ നമുക്ക് എടുക്കാം എന്നുള്ള കാര്യങ്ങൾ ഞാൻ പറയാം. എന്തുകൊണ്ട് ഇതൊരു പോസിബിൾ അല്ല എന്ന് നോക്കിക്കഴിഞ്ഞാൽ കേരള പോലീസ് എങ്ങനെയാണ് ഫൈൻഡ് ചെയ്യുന്നത് എന്നുള്ള ഒരു കാര്യം മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. ഇപ്പോൾ ഒരാളുടെ ഒരു ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഫൈൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യമേ തന്നെ അവർ ചെയ്യുന്നത് സർവീസ് പ്രൊവൈഡറിന് ഒരു റിക്വസ്റ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കുക എന്നുള്ളതാണ്. അതായത് നമ്മളുടെ ഒരു ടവറിലേക്ക് സിഗ്നൽ കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ ആ ഒരു എക്സാക്ട് സമയത്ത് നമ്മുടെ ഐ എം ഇ നമ്പർ കാര്യങ്ങളൊക്കെ അവിടെ റീഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ റീഡ് ചെയ്യുന്ന ഒരു സമയത്ത് നമ്മുടെ ഐ എം ഇ നമ്പർ അവിടെ ക്യാപ്ചർ ആയിട്ടുണ്ടെങ്കിൽ ആ ഒരു സർവീസ് പ്രൊവൈഡർ പറയും ഇന്നൊരു ലൊക്കേഷനിൽ ആ ഒരു ഐ എം ഇ നമ്പർ കാര്യങ്ങളൊക്കെ റീഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഒരു മൂന്ന് ടവറിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ എടുത്താണ് ഒരു എക്സാക്ട് പിൻ പോയിൻ്റ് കാര്യങ്ങളൊക്കെ പോലീസ് കാര്യങ്ങളൊക്കെ കണ്ടെത്തുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഒരു സാധാരണക്കാരന് ഒരു ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഒരു മറ്റൊരു വ്യക്തിയുടെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഫൈൻഡ് ചെയ്യുക എന്നുള്ളത് അത്ര സിമ്പിളായിട്ടുള്ള ഒരു കാര്യമല്ലാന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഇനി നിങ്ങൾക്ക് അയാൾക്ക് അറിഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു ലൊക്കേഷനും കാര്യങ്ങളൊക്കെ കണ്ടെത്താനുള്ള ഒരു ഓപ്ഷൻ അവൈലബിൾ ആണ്. ഈ ഒരു ഓപ്ഷൻ പറഞ്ഞുകൊണ്ട് നിരവധി വെബ്സൈറ്റും നിരവധി ആപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പക്ഷെ അതൊന്നും തന്നെയും എക്സാക്ട് ലൊക്കേഷനും കാര്യങ്ങളും ഒന്നും അല്ല കാണിച്ചു തരുന്നത്. വേണമെങ്കിൽ നിങ്ങളുടെ നമ്പറിൻ്റെ ലൊക്കേഷൻ തന്നെ ഒന്ന് നിങ്ങൾ ചെക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സത്യാവസ്ഥ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ പ്ലേ സ്റ്റോറിൽ ടെർമക്സ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ അവൈലബിൾ ആണ്. ഇപ്പം നിലവിലിപ്പോൾ അവൈലബിൾ ആണോ എന്ന് അറിയില്ല. ഞാനൊരു രണ്ട് മാസം മുന്നേ ഇതേ ഒരു ആവശ്യത്തിന് തന്നെ ചെക്ക് ചെയ്തപ്പോൾ ആ ഒരു ആപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ അല്ലായിരുന്നു. ഇതാണ് ഒരു ആപ്ലിക്കേഷൻ്റെ ലോഗോ. ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്ത് നിങ്ങൾക്ക് ആ ഒരു വ്യക്തിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഫൈൻഡ് ചെയ്യാൻ സാധിക്കും ആ ഒരു വ്യക്തിയുടെ സമ്മതം കൊണ്ട്. അപ്പോൾ എങ്ങനെയാണ് ആ ഒരു ലൊക്കേഷനും കാര്യങ്ങളൊക്കെ കണ്ടെത്തുന്നത് നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ കുറച്ച് പാക്കേജും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാനുണ്ട്. അതൊക്കെ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ള പ്രോസസ്സും കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ തന്നെ കിടക്കുന്നുണ്ട്. കൂടുതലും പാകിസ്ഥാനി വീഡിയോസ് കാര്യങ്ങളൊക്കെയാണ് കിടക്കുന്നത്. ആ ഒരു വീഡിയോസ് കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ അതൊന്ന് അപ്ഡേറ്റ് ചെയ്യാം, ഇതിലേക്ക് ആഡ് ചെയ്യേണ്ട കാര്യങ്ങൾ എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാവും. ആ ഒരു കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ലാസ്റ്റ് ഒരു പോർഷനിൽ നിങ്ങൾക്കൊരു ലിങ്ക് കാര്യങ്ങളൊക്കെ ജനറേറ്റ് ആയി കിട്ടും. അപ്പോൾ ഈ ഒരു ജനറേറ്റായി കിട്ടുന്ന ഒരു ലിങ്ക് നിങ്ങൾ ആ ഒരു വ്യക്തി വാട്സാപ്പിൽ അവൈലബിൾ ആണ് അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ അവൈലബിൾ ആണ് അല്ലെങ്കിൽ ഏതെങ്കിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ അവൈലബിൾ ആണെങ്കിൽ ആ ഒരു വ്യക്തിക്ക് നിങ്ങൾ അയച്ചു കൊടുത്ത് ആ ഒരു വ്യക്തി ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഒന്ന് എൻ്റർ ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു ഏതെങ്കിലും തരത്തിലുള്ള റീഡയറക്റ്റ് ആവുന്ന രീതിയിലുള്ള പാക്കേജോ ആമസോൺ പാക്കേജോ അങ്ങനെ പലതരത്തിലുള്ള വെബ്സൈറ്റൊക്കെ ആയിരിക്കും കാണിക്കുന്നത്. പക്ഷേ അതിൽ ഫസ്റ്റ് ടൈം ചോദിക്കുന്ന ഒരു പെർമിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൊക്കേഷൻ എനേബിൾ ചെയ്യാനുള്ള ഒരു പെർമിഷൻ ആയിരിക്കും ചോദിക്കുന്നത്. അവിടെ ആ ഒരു വ്യക്തി ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ ഒരു എക്സാക്ട് ടൈമിൽ ആ ഒരു വ്യക്തിയുടെ ജി പി എസ് കാര്യങ്ങളൊക്കെ ഓണാണെങ്കിൽ ആ ഒരു എക്സാക്ട് പിൻ പോയിൻ്റ് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഈ ഒരു ടെർമക്സ് ആപ്ലിക്കേഷൻ യൂസ് ചെയ്ത് നിങ്ങൾക്ക് ഫൈൻഡ് ചെയ്യാൻ സാധിക്കും. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, അയാളുടെ പെർമിഷനോടുകൂടി നമുക്ക് അയാളുടെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഫൈൻഡ് ചെയ്യാൻ സാധിക്കുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിൽ മാത്രമാണ് നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയുടെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഫൈൻഡ് ചെയ്യുക എന്നുള്ളൊരു ഓപ്ഷൻ പോസിബിൾ ആയിട്ടുള്ളൂ. ഇതൊന്നും പോരാതെ നിരവധി യൂട്യൂബേഴ്സും പല ആപ്ലിക്കേഷനെ പറ്റി വീഡിയോസ് കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ആ ഒരു ആപ്ലിക്കേഷൻ കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്ത് നോക്കാം. പക്ഷേ അതൊന്നും പ്രോപ്പറായിട്ടുള്ള ലൊക്കേഷനും കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് ഫൈൻഡ് ചെയ്ത് തരില്ല. വെറുതെ നിങ്ങളുടെ എം ബി കാര്യങ്ങളൊക്കെ വേസ്റ്റ് ആയി പോവുക എന്നുള്ളൊരു സിറ്റുവേഷൻ മാത്രമാണ് ഉണ്ടാവുകയുള്ളൂ. ഈ ഒരു ടെർമക്സ് എന്ന് പറയുന്നത് അത്ര സിമ്പിളായിട്ടുള്ള ആപ്ലിക്കേഷൻ അല്ല. നിരവധി പ്രോസസ്സ് കാര്യങ്ങളൊക്കെ ചെയ്ത് നിരവധി പാക്കേജ് കാര്യങ്ങളൊക്കെ അതിലേക്ക് ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് ആ ഒരു കാര്യങ്ങളൊക്കെ റൺ ചെയ്ത് പ്രോപ്പറായിട്ട് വരികയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ നല്ല വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. താങ്ക് യു.